ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത് ഒരു പെപ്പർ ചിക്കൻ്റെ റെസിപ്പിയാണ്. കുറച്ച് ഗ്രേവി ടൈപ്പാണ്. നമുക്ക് അതിന് എന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്ന് നോക്കാം. 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് 1 മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. പിന്നെ 4 സവോള എടുത്തിട്ടുണ്ട്. വലിപ്പമുള്ള ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ നമുക്ക് ഒരു 10-12 കാഷ്യൂ എടുത്ത് കുതിർക്കാനായിട്ട് വയ്ക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് 3 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് വേണ്ടത്. നമ്മൾ ഉണ്ടാക്കുന്നത് പെപ്പർ ചിക്കനാണല്ലോ. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് നമുക്ക് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂണോളം ഉണ്ട് ഇത്. ഇനി നമുക്കിത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്യാം. ഇത് നമ്മൾ ആദ്യം എണ്ണയിലേക്ക് ഇടുമ്പോൾ നന്നായി ബബിൾസ് വരും. ഫ്രൈ ആകുമ്പോൾ ബബിൾസ് കുറയും. തീരെ കുറഞ്ഞതിന് ശേഷമാണ് നമ്മൾ സവോള ഇടുന്നത്. എല്ലാവരും ചിക്കൻ കറി ഉണ്ടാക്കുന്നതൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ ഓരോന്നിൻ്റെ ഫ്രൈ ചെയ്തെടുക്കുന്നതിലും കറികൾക്ക് നല്ലോണം ടേസ്റ്റിന് വ്യത്യാസം വരും. നന്നായി ഫ്രൈ ആയതിന് ശേഷമാണ് നമ്മൾ അതിലേക്ക് സവോള ചേർത്ത് കൊടുക്കുന്നത്. ഒരു മീഡിയം സൈസ് സവോള 4 എണ്ണം എടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്യാം. നന്നായി ഫ്രൈ ആവണം. നല്ല ഒരു ബ്രൗൺ കളർ വരുന്ന വരെ നമുക്ക് ആക്കി കൊടുക്കണം. ഇപ്പോൾ കുറച്ച് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് പോരാ, കുറച്ചും കൂടിയും കളറ് ചേഞ്ച് ആവാനുണ്ട്. ഇപ്പോൾ കളറ് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ശരിയായ ടേസ്റ്റ് വരുള്ളൂ. ഇനി ഇത് നന്നായി ഫ്രൈ ആയതിന് ശേഷമാണ് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്യാണ് ചിക്കൻ കറിക്ക് കൂടുതൽ ടേസ്റ്റ് വരുത്തുന്നത്. എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി മല്ലിപ്പൊടി നന്നായി ഫ്രൈ ആയതിന് ശേഷം നല്ലൊരു മണമൊക്കെ വന്നതിന് ശേഷമാണ് നമ്മൾ തക്കാളി ഇടുന്നത്. ഒരു മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായി വെന്ത് വന്നതിന് ശേഷമാണ് ഇനി അടുത്ത സ്റ്റെപ്പ് നല്ലോണം പഴുത്ത തക്കാളി ആണെങ്കിൽ കൂടുതൽ നല്ലതാണ്. വേഗം നമുക്ക് ഫ്രൈ ആയി കിട്ടും. നമ്മുടെ തക്കാളി നന്നായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. അതിനൊപ്പം തന്നെ നമുക്ക് 1 ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം, ചിക്കൻ വേവാൻ വേണ്ടിയിട്ട്. അത് ചിക്കൻ വേവണേക്കാളും ചൂടാവണേക്കാളും മുമ്പ് ഒഴിച്ചു കൊടുക്കണം. ചിക്കൻ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. 3 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്ത് ഇനി അത് വേവാനായിട്ട് മൂടി വെച്ച് വേവിക്കാം. ചിക്കൻ വെന്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് 1 ടീസ്പൂൺ ഫുള്ളായിട്ട് ഗരം മസാല പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി തന്നെ മിക്സ് ചെയ്യാം. എന്നിട്ട് കുറച്ച് നേരം കൂടിയും മൂടി വയ്ക്കാം. നമ്മൾ ഇത്രയും കുരുമുളക് പൊടി ആഡ് ചെയ്യുമ്പോൾ എന്തായാലും നല്ല കുരുമുളകിന് നല്ല കൊത്ത് കാണും. അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാഷ്യൂ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് പേസ്റ്റ് ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അരച്ചെടുത്താൽ മതി. നമ്മൾ തീ ചെറുതാക്കി വെച്ചിട്ടാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി അധികം തിളയ്ക്കൊന്നും വേണ്ട. മൂടി വെച്ച് കുറച്ചൊന്ന് തിക്കായി കഴിഞ്ഞാൽ നമുക്ക് സെർവ് ചെയ്യാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് പറയണം, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം.